ഹായ് ഗായ്സ്, എല്ലാവർക്കും ഫിഞ്ചസ് ഓൺലി എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. മറ്റൊന്നുമല്ല, ഫിഞ്ചസ് മഴക്കാല പരിചരണം എങ്ങനെ എന്നാണ് നമ്മുടെ കാര്യം. ഇവിടെ മഴയുണ്ട്, ചിലപ്പോൾ കുറച്ച് ഡിസ്ട്രാക്ഷൻസൊക്കെ ഉണ്ടാവും, അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മഴക്കാലം നമുക്കറിയാം, ഫിഞ്ചസ് ഭയങ്കര ഇമ്മ്യൂണിറ്റി കുറവുള്ള ഒരു ബേർഡാണെന്ന്. അപ്പോൾ മഴക്കാലമൊക്കെ വരുമ്പോൾ തണുപ്പ് കൂടുമ്പോൾ കൂടുതൽ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളെ ഫിഞ്ചസ് നമ്മൾ കുറച്ചധികം കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മളെപ്പോഴും കൂടിനകത്ത് തണുപ്പ് കൂടുതലാണല്ലോ, അപ്പോൾ കൂടിനകത്ത് നമ്മൾ ഒരു ബൾബൊക്കെ ഇട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ബൾബ് ഇടുമ്പോൾ നമ്മൾ 0 വോൾട്ടിൻ്റെ ബൾബില്ലേ, അത് ഇടാൻ നോക്കുക. കുറച്ച് ചൂട് കൂടുതലായിരിക്കും ആ ബൾബിന് കമ്പാരിറ്റീവ്ലി, നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ബൾബ് ഇതാക്കി കൊടുക്കാൻ നോക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ ബൾബ് നമ്മളിങ്ങനെ കൂട്ടിൽ ഇടുമ്പോൾ കൂടുതൽ ഈ പ്രാണികളും ഈച്ചകളൊക്കെ അതിലേക്ക് ഇതായിട്ട് വെള്ളത്തിലേക്കൊക്കെ വീഴാൻ ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. രാത്രി മൊത്തം ഇട്ട് വെക്കണമെന്നില്ല, ഒരു കുറച്ച് നേരം നമ്മൾ കിടക്കുന്നവരെയൊക്കെ ഇട്ട് വെച്ചാൽ കുറച്ചധികം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ മറ്റ് ജീവികളൊന്നും അതിലേക്ക് വരാതെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ ബൾബ് ഇടുമ്പോൾ. പക്ഷേ ഇവർക്ക് കുറച്ച് ചൂടും കിട്ടും അതാകുമ്പോൾ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഒരു കാർഡ്ബോർഡ് ഉണ്ടല്ലോ, കാർഡ്ബോർഡിന് ചൂട് കൂടുതലാണ്. കാർഡ്ബോർഡ് കൊണ്ട് നമ്മൾ കൂടിൻ്റെ സൈഡൊക്കെ ഒന്ന് മറച്ചു കൊടുക്കുക. കാറ്റൊക്കെ കൂടുതൽ മഴച്ചാറ്റിലടിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അനുസരിച്ച് വെക്കുക. അപ്പോൾ കാർഡ്ബോർഡ് ആകുമ്പോൾ കുറച്ച് ചൂട് കൂടുതൽ അങ്ങനെ വരും. പിന്നെ നമ്മൾ ഈ ഫിഞ്ചസിന് വെള്ളം കൊടുക്കുമ്പോൾ മറ്റേ തണുത്ത വെള്ളമായിരിക്കില്ലേ, അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ കുറച്ച് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൊടുക്കുക. ചൂടുവെള്ളം മീൻസ് ഭയങ്കര ചൂടാവരുത് കേട്ടോ. നമുക്കറിയാമായിരുന്നു ബേർഡിന് ഒരു ഇത്ര സഹിക്കാൻ പറ്റുന്ന ഒരു ചൂട് നില. അങ്ങനെ കുറച്ച് ചൂടിലുള്ള തണുപ്പ് ഭയങ്കരമായിട്ട് ഒരു ഇച്ചിരി ചൂട് ഉള്ള വെള്ളം കൊടുക്കുക. നമ്മൾ പനിനീർ കൂർക്കേൻ്റെ ഇലയും തുളസീൻ്റെ ഇലയൊക്കെ കൂടുതൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ കുറച്ചും കൂടി പനിയൊക്കെ ഉണ്ടെങ്കിൽ മാറും, കുറച്ചും കൂടി ഒരു ഇതിലായിട്ട് അവർക്ക് നിൽക്കാം. മഴക്കാലമാണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കൂട് എപ്പോഴും നല്ല വൃത്തിയോടെ കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കുക. കൂട്ടിൽ എന്തെങ്കിലും വൃത്തികേടായിട്ടുള്ള കൂടൊക്കെ എപ്പോഴും ഇതിന് കാഷ്ടം കാര്യങ്ങളൊക്കെ നീക്കിയിട്ട് നമ്മൾ തേനയൊക്കെ ഇതാക്കിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നല്ല വൃത്തിയോടെ കൊണ്ട് നടക്കാൻ കൂടും കൂടി ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് മഴക്കാലത്ത് നമ്മൾ ഫിഞ്ചസിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.